Hi, welcome to our channel, My Homey Family. ഞാൻ ജേഷ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയുന്നേക്കാൾ മുമ്പ് ഒരു രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എനിക്ക് വന്ന സജഷൻസിൽ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സജഷൻ കേട്ടോ. ആ സജഷൻ തന്നതിനൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, ബഹുമാനിക്കുന്നു. ഓക്കെ, പക്ഷേ അതിൽ ആ രണ്ട് സജഷൻസ് ഏതാണെന്ന് ആദ്യം പറയാം. ഒന്ന്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്, അതിനെക്കുറിച്ച് സംസാരിക്കൂ. അല്ലെങ്കിൽ ഈശ്വരവിശ്വാസികളാണെങ്കിൽ എന്താണ് ഭക്തി, അത് എങ്ങനെയാണ് നമ്മൾ എന്താ പറയാ, ഏത് രീതിയിലാണ് നിങ്ങൾ ഭക്തി, ഐ മീൻ നിങ്ങളുടെ ഉള്ളിലത്തെ ഭക്തി എന്താണ്, അതൊന്ന് പറയൂ എന്നുകൊണ്ടൊരു സജഷൻ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയാച്ചാല് എങ്ങും എത്തില്ല. എന്താന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഭക്തി എന്ന് പറയുന്നത് ചിലവർക്ക് ഡിപ്പെൻസ് ആണല്ലോ. ഓരോരുത്തർക്ക് ഇപ്പോ എന്താണ് പറയാ, ഇപ്പം അമ്പലത്തിൽ പോയി മുന്നിൽ പോയി തൊഴുതാൽ മാത്രമാണ് അവർക്ക് ഭക്തിയുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അവരുടെ ഭക്തി മനസ്സിലുണ്ടാവും. അല്ലെങ്കിൽ അവരുടെ ഭക്തി എന്ന് പറയുന്നത് അവര് എന്താ പറയാ, ദൈവത്തെ കാണുന്നത് ചിലപ്പോ നല്ല നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ടായിരിക്കാം. ചിലപ്പോ എന്താ പറയാ, പാവപ്പെട്ട ആൾക്കാരെ സഹായിച്ചുകൊണ്ടായിരിക്കാം. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഡിപ്പെൻസ് ആണ്. പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുക, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അത്രയ്ക്കൊന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നു ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പത്തേക്ക് ഞാൻ അത് മാറ്റി വെച്ചിരിക്കുന്നു കേട്ടോ. സോറി, ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ഒരു സമയത്ത് ഞാൻ പറയാം. ഓക്കെ. പിന്നെ അടുത്ത ഒരു സജഷൻ എന്ന് പറയുന്നത്, ജീവിതത്തിൽ എങ്ങനെയാണ് സന്തോഷമായിട്ടിരിക്കുക എപ്പോഴും. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ അങ്ങനെയാണല്ലോ. കാരണം നമുക്ക് ഫീലിങ്സ് ഉണ്ട്, അതിൽ സന്തോഷം മാത്രമല്ലല്ലോ ഉള്ളൂ. വിഷമങ്ങളുണ്ട്, ദേഷ്യമുണ്ട്, പിന്നെന്താ, നമുക്ക് എല്ലാ വികാരങ്ങളും ഉണ്ട് അല്ലെ മനുഷ്യന്മാർക്ക്. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ സന്തോഷിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് എല്ലാ ഫീലിങ്സും മാറി മാറി വരും. പക്ഷെ എന്തെങ്കിലും വിഷമം വന്നാൽ അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. അതെന്നെ ആലോചിച്ച് അത് തന്നെ എന്താ പറയാ, റീകളക്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കുക, അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുക, അതിനെക്കുറിച്ച് മാത്രം ആലോചിക്കുക എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് ആ വിഷമത്തിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റില്ല. നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവും, ജീവിതത്തിൽ വിഷമങ്ങളില്ലാത്ത ആൾക്കാരുണ്ടാവും. വിഷമങ്ങളുള്ളപ്പോ അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോവുക. വിഷമം തന്നെയാണ് അത്, ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. എങ്കിലും അതിന് ശ്രമിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സന്തോഷം ഈ പറഞ്ഞ പോലെ തന്നെ ഡിപ്പെൻസ് ആണ്. ഓരോ വ്യക്തികൾക്ക് ഏത് തരത്തിലുള്ള സന്തോഷമാണെന്ന് ഡിപ്പെൻസ് ആണ് അല്ലെ, ഇൻഡിവിജ്വൽ വ്യക്തിപരമാണ് അത്. ഓക്കെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ ഹൗസ് വൈഫ്സ് ആവുമ്പോൾ കൂടുതലും സ്ത്രീകളാണല്ലോ, എനിക്ക് തോന്നുന്നു കേട്ടോ, കൂടുതലും സ്ത്രീകളാണ് വീട്ടില്. അതായത് ഞാൻ പണ്ട് പഠിക്കുമ്പോൾ നന്നായി പഠിച്ചിരുന്നു. ഞാൻ കുറച്ചും കൂടി എനിക്ക് സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും എൻകറേജ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന പോസ്റ്റിൽ ഇരുന്നേനെ, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു റീച്ച് കിട്ടിയേനെ. അതൊന്നും നടന്നില്ല. ഇപ്പോ ഞാൻ കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, അടുക്കളയിൽ പണിയെടുക്കുന്നു എന്നൊക്കെ വിചാരിക്കുന്ന സ്ത്രീകൾ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാര് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിലൊക്കെ ഓരോ ആഗ്രഹങ്ങളുണ്ട്. ഞാനും ഹൗസ് വൈഫാണ്. അപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ പല പല ആഗ്രഹങ്ങളുണ്ട്. മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത, മറ്റുള്ളവരെ നോവിക്കാത്ത ആഗ്രഹങ്ങൾ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവും അല്ലെ. അത് നമ്മുടെ ജീവിതത്തില് എപ്പോഴെങ്കിലും നമുക്ക് സാധിച്ചാൽ, ആ ആഗ്രഹത്തിനെ നമുക്ക് സഫലീകരിക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് ജീവിതത്തിൽ വിജയം അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു. ഫോർ എക്സാമ്പിൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ്. അതേപോലെ തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇന്റീരിയർ. ഞാൻ നിങ്ങൾ ഫസ്റ്റ് ഇതിലൊക്കെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇന്റീരിയർ ഭയങ്കര ഇഷ്ടമാണ്, ഡ്രോയിങ് ഇഷ്ടമാണ്, കുക്കിംഗ് ഇഷ്ടമാണ്, ക്ലീനിങ് ഇഷ്ടമാണ്. അതായത് നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള പല പല കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അപ്പോഴാണ് കുട്ടികളായിട്ട് പറഞ്ഞത്, മമ്മി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. ഇപ്പോ ഇതാണ് എന്റെ സന്തോഷം. അപ്പോ ഇപ്പൊ ഞാൻ നോക്കുമ്പോ എനിക്ക് തോന്നുന്നു, ഇത് വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല. ഓക്കെ, 4 പേര് അറിഞ്ഞോ അല്ലെങ്കിൽ പോപ്പുലർ ആയോ എന്നല്ല, അതല്ല ഇവിടെ മെഷർ ചെയ്യപ്പെടുന്നത്. കാരണം എന്റെ മനസ്സിലെ ഒരു സന്തോഷം, എന്റെ മനസ്സില് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് എന്റെ സക്സസ് എന്ന് പറയുന്നത് അല്ലെ. അത് എത്രത്തോളം പോകുമോ അല്ലെങ്കിൽ എത്ര ആൾക്കാരിൽ റീച്ച് ആവോ, അതല്ല കാര്യം. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം അത് സന്തോഷത്തോടു കൂടി ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ് ജീവിതത്തിലെ സക്സസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് എന്റെ അടുത്ത് സംസാരിക്കാൻ പറഞ്ഞിരുന്നത്. ഇത് ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഇതൊരു ചെറിയൊരു എന്താണ് പറയുക, ഇൻട്രൊഡക്ഷനിൽ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത് കേട്ടോ. പക്ഷെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, നമ്മുടെ മുടിയെ കുറിച്ചാണ്. ഓക്കെ, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോ ഒരു 3 വീക്സ് ബിഫോർ എന്റെ മുടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ,
മുടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അടുത്തേക്ക് വരും കേട്ടോ. ഇത് ആക്ച്വലി ലെയർ കട്ടിംഗ് ആണ് കേട്ടോ. ഷോർട്ട് ലെയർ ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഹെയർ ആണ്. അപ്പോൾ അതിന് നമ്മൾ പെട്ടെന്ന് ഇപ്പൊ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു ലെയറിന് ഇപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര വിസിബിൾ ആയിട്ട് തോന്നുന്നുണ്ടാവില്ല അല്ലെ ഈ ലെയേഴ്സ്. കാരണം അവര് ബ്യൂട്ടീഷ്യൻ സെറ്റ് ചെയ്യുന്ന പോലെ എപ്പോഴും നമുക്ക് കിടക്കില്ല. പിന്നെ ഓരോ ഫംഗ്ഷന് പോകുമ്പോഴും നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകണം അല്ലെ. ഇപ്പൊ ഇവിടെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു സെറ്റിങ്ങിന് മാത്രം, ഹെയർ സെറ്റിങ്ങിന് മാത്രം എങ്ങനെയും ഒരു 800,000 റുപ്പീസ് ഉണ്ട്. 800 മുതൽ 1000 റുപ്പീസ് വരെ സെറ്റിങ്ങിന് മാത്രം, ഹെയർ സെറ്റിങ്ങിന്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒന്നാമത് പാർലറിൽ പോകാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എന്തിനാ ഇത്രയും 800 റുപ്പീസ് ഒക്കെ ചിലവാക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് സ്വയം ചെയ്യാം. ഈ സെറ്റ് ചെയ്തെടുക്കാം നമ്മുടെ ഹെയറിന്. എസ്പെഷ്യലി ഈ സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ടുള്ള ഹെയറിനാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ഇപ്പൊ കട്ട് ചെയ്തിട്ടുള്ളത് സ്റ്റെപ്പ് കട്ടാണ്. അപ്പോൾ സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് നമുക്ക് ഒരുങ്ങി പോകണം, അല്ലെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നുറുക്കുവിദ്യയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയത്. അതിന് നമുക്ക് ഹെയർ ഡ്രയർ മാത്രം ഉണ്ടായാൽ മതി. അപ്പൊ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? വരും. അപ്പൊ നമുക്ക് ചെയ്യാം എങ്ങനെയാന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും ഇതിന്റെ ഹെയർ ഇപ്പോ എന്താ പറയാ സ്ട്രെയിറ്റ്, അതായത് ഇതുപോലെയാണുള്ളത്. മറ്റേ ശരിക്കും എന്താ ലെയർ പോലെ കറക്റ്റ് ആയിട്ടൊന്നും കിടക്കുന്നില്ല, കണ്ടാൽ മനസ്സിലാവില്ല. ഇനി നമുക്ക് പെട്ടെന്ന് അത് സെറ്റ് ചെയ്തെടുക്കാം എങ്ങനെയാന്നുള്ളത് കേട്ടോ. നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് കോംബ് ചെയ്യാം. ഓക്കെ, കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് എടുക്കുക. ഇതുപോലെ കോംബ് ചെയ്തിട്ട് എല്ലാ മുടിയും കൂട്ടി നമ്മളൊരു റബ്ബർ ബാൻഡ് വെച്ച് മേലേക്ക് കെട്ടുകയാണ് കേട്ടോ. ഇപ്പം ഈ കാണിക്കുന്ന പോലെ കെട്ടുക. എൻ്റെ മുടി വളരെ ഷോർട്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണി ചെയ്യൽ കഴിയും. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇത് സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണ് കേട്ടോ മെയിനായിട്ട്. അവർക്കാണിത് പെട്ടെന്ന് ഈ ഒരു നുറുക്കുവിദ്യ ശരിയാവുള്ളൂ. അപ്പോൾ ഇതുപോലെ മേലേക്ക് വലിച്ച് നല്ല ടൈറ്റായിട്ട് കെട്ടണം. ഇതുപോലെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ സാരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്ക് സാരി ഇട്ടിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊന്ന് ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ കണ്ടോളൂ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഹെയർ സ്ട്രെയിറ്റൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഹെയർ ഡ്രയർ ഉപയോഗിക്കുമ്പോഴോ നമ്മൾ ഹീറ്റ് റെസിസ്റ്റൻസിന് വേണ്ടിയിട്ട് ഒരു ഓയിൽ അപ്ലൈ ചെയ്യണം ഹെയറിൽ എപ്പോഴും. അതിപ്പോൾ എന്നല്ല, ഹെയർ സ്ട്രെയിറ്റൻ ചെയ്യുമ്പോഴായാലും ശരി, അതല്ല ഇതുപോലെ ബ്ലോ ഡ്രൈ ചെയ്യുമ്പോഴായാലും ശരി, ഇതുപോലെ ഹെയർ ഓയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഹീറ്റ് റെസിസ്റ്റൻസിൻ്റെ സ്പ്രേ കിട്ടും, അതായാലും മതി. അത് മസ്റ്റാണ്, അല്ലെങ്കിൽ ഡാമേജ് ആവും ഹെയർ കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഹെയർ ഡ്രയർ എടുക്കുക. എന്നിട്ട് നമ്മുടെ ആ മൊത്തം ഹെയറിൻ്റെ തുമ്പില്ലേ, ആ തുമ്പ് പിടിച്ചിട്ട് ഡ്രൈ ചെയ്യുക കേട്ടോ. കാണിച്ചു തരാം, അത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ലാസ്റ്റിലത്തെ തുമ്പില്ലേ, ആ തുമ്പ് പിടിക്കുക, എന്നിട്ട് ഹെയർ ഡ്രൈ ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്യണേക്ക് മുമ്പ് മുടി നനയ്ക്കണം എന്നില്ല കേട്ടോ. നനയാത്ത മുടിയിലാണ് ഞാൻ ചെയ്യുന്നത്, വെറ്റ് ഹെയറിലല്ല, ഡ്രൈ ഹെയറിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ ഹെയർ ഡ്രയേഴ്സിൽ കൂൾ ബട്ടണും ഉണ്ടാവും, ഹീറ്റ് ബട്ടണും ഉണ്ടാവും. ഹീറ്റ് ബട്ടണാണ്, ഹീറ്റുള്ള എയർ ആണ് നമുക്ക് ആവശ്യം കേട്ടോ. ഈ ഒരു ഹെയറിനെ കേൾ ചെയ്യാനായിട്ട് ഹീറ്റ് എയർ ആണ് ആവശ്യം, കോൾഡ് എയർ ഉപയോഗിക്കരുത്. അതേപോലെ അതിനെ ഇനി നമുക്ക് ഒന്ന് മടക്കണം. ഈ കാണിക്കുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രണ്ടിലോട്ട് മടക്കുക, ബാക്കിലോട്ടല്ല, ഫ്രണ്ടിലോട്ട് മടക്കി വരിക. ഇതാ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഫ്രണ്ടിലോട്ട് മടക്കിയിട്ട് ആ മടക്കിലും നമ്മൾ ഹെയർ ഡ്രൈ ചെയ്യുക. ഹെയർ ഡ്രൈ ഇതുപോലെ ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഹീറ്റായിട്ടുള്ള എയറാണ് നമുക്ക് ആവശ്യം കേട്ടോ. ചൂടുള്ള എയറാണ് ആവശ്യം. അത് ഇതുപോലെ ഒരു 10 to 15 സെക്കൻഡ് നമ്മൾ ഇതുപോലെ നമ്മൾ മടക്കിയിട്ടില്ലേ ആ ഭാഗത്ത് വെച്ചത് ഇതുപോലെ ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ ഓരോ മടക്കും, ഇപ്പോൾ അടുത്ത മടക്കും, അങ്ങനെ ഓരോ മടക്കും നമ്മുടെ ഹെയർ കഴിയുന്നവർക്ക് ഓരോ മടക്കും നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ ഹീറ്റ് കൊടുക്കണം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ നെക്സ്റ്റ് മടക്കി കണ്ടോ, ഇതുപോലെ മടക്കി. എന്നിട്ട് ആ മടക്കിൻ്റെ മേലെയും ഇതുപോലെ ഹീറ്റ് എയർ കൊണ്ട് നമ്മൾ ഡ്രൈ ചെയ്യണം.
ഓക്കെ, ഞാൻ വീണ്ടും പറയണം, എൻ്റെ വെറ്റ് ഹെയർ അല്ല, നനഞ്ഞ മുടിയല്ല, ഡ്രൈ ആയിട്ടുള്ള ഹെയർ തന്നെയാണ്. പക്ഷെ നമ്മൾ വീണ്ടും അതിന് ഹീറ്റ് എയർ ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ നമ്മളെ മുടി കഴിയുന്നവരേക്കും ചെയ്യാം. ഓക്കെ, ഇപ്പോൾ മുന്നേ ഞാൻ കാണിച്ച മുടിയും ഇപ്പോൾ ഇത് ഒരു ലെയർ പോലെ കിടക്കുന്ന വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതന്നെയാണ് ഹെയർ സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ടൈമോ അല്ലെങ്കിൽ അതിന് ഇപ്പോൾ അത്രയും പൈസ ചിലവാക്കേണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ടും നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാമെന്നർത്ഥം. അത് കാണിച്ചു എന്നേ ഉള്ളൂ. അതിന് പെട്ടെന്ന് തീർന്നില്ലേ, നിങ്ങൾ കണ്ട് കാണും, പെട്ടെന്ന് തീർന്നു. ഇത് ഷോർട്ട് ഹെയർ ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി നിങ്ങൾ വന്ന് ചെയ്ത് നോക്കൂ. എസ്പെഷ്യലി ഇത് എന്താ പറയുക, ലെയർ കട്ടിനാണ് കേട്ടോ ഞാൻ പറയണത്. ഇതുപോലെ നല്ല ഭംഗിയിൽ കിടക്കും. നമ്മളൊരു പെട്ടെന്നൊരു ഇതിന് പോണ സമയത്ത്, ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഫംഗ്ഷനോ പോണ സമയത്ത് ഇതുപോലെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ഓഫ് കോഴ്സ് എന്തായാലും നമ്മൾ ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് പോയി സെറ്റ് ചെയ്യണത് തന്നെയാണ് ഏറ്റവും നല്ലത്. അത് തന്നെയാണ് പ്രൊഫഷണലായിട്ട് കിടക്കുള്ളൂ, കാണാൻ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. പക്ഷേ നമുക്ക് അതിനുള്ള സമയമോ അല്ലെങ്കിൽ അത്രയും പൈസ ചിലവാക്കണ്ട എന്ന് തോന്നുകയോ ചെയ്യുമ്പോൾ എന്നാൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണം. അങ്ങനെ തോന്നുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു കുട്ടി നുറുക്കുവിദ്യയാണ് ഈ ഹെയർ ഡ്രയർ കൊണ്ട് ഞാൻ ഇപ്പം ചെയ്തത്. കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്നെക്കാളും അതായത് എനിക്ക് ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് പെട്ടെന്ന് ചെയ്തു തീർത്തു. സ്റ്റെപ്പ് കട്ടുള്ള ആൾക്കാർക്കാണ് കേട്ടോ അത് കൂടുതൽ, ഐ മീൻ സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണ് ഇത് യൂസ് ആവുക. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് മുന്നേ കണ്ടതും ഇപ്പൊ കാണുന്നതും വ്യത്യാസം ഉണ്ടാവും എന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് മുടി സെറ്റ് ചെയ്തിട്ട്, കുറച്ച് സമയം വേണ്ടു സെറ്റ് ചെയ്തിട്ട് നമുക്ക് എവിടേക്കാണ് പോകേണ്ടത് അല്ലെങ്കിൽ ഏതാ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യേണ്ടത് ചെയ്യാം. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈഫ് എൻജോയ് ചെയ്യുക. ഓക്കെ.